ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഒരു ഫ്രൂട്ട് മിൽക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പം നേരെ വീഡിയോ പോയാലോ, ലെറ്റ്സ് ഗോ. കുറച്ച് വലിയ പാത്രം എടുത്തിട്ട് അതിക്ക് രണ്ട് പേക്ക് പാൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിക്ക് എടുത്തിട്ടുള്ളത് കസ്റ്റാർഡ് പൗഡറാണ്. നമ്മൾ പാലിൽ നന്നായിട്ട് ചൂടായി വരണം. പിന്നെയൊക്കെ പാലിൻ്റെ പാക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ടായിക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് കസ്റ്റാർഡ് പൗഡർ പാക്ക് പൊട്ടിച്ചിട്ട് ഒരു ബൗളിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ആ ചൂടായ പാലേക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ട് കട്ടല്ലാതെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുത്ത കസ്റ്റാർഡ് പൗഡർ നമ്മളിനി പാൽ ചൂടാക്കാൻ വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കട്ടയില്ലാതെ ഇളക്കി കൊടുക്കണം. നമ്മൾ പയെടുത്തിക്കണം, അതിൽ നിന്ന് നല്ലത് നോക്കിക്കാണ്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇനി ആപ്പിളാണ് എടുത്തിട്ടുള്ളത്, ആപ്പിളും അരിഞ്ഞെടുത്തിക്കണേ. ഇനി നമ്മൾ മുന്തി എടുത്തിക്കണേ, മുന്തിരി അരിഞ്ഞെടുത്തു. ഇനി പച്ചമാങ്ങ എടുത്തിക്കണേ, ചെനച്ച് മാങ്ങയാണ്, അതും അരിഞ്ഞെടുത്തിക്കണേ. നമ്മൾ വെള്ളത്തിലിട്ട് ഈത്തപ്പഴം അരിഞ്ഞരിഞ്ഞെടുക്കണം കുരു കളഞ്ഞിട്ട്. നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ ഫ്രൂട്ട്സും അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ രണ്ട് പേക്ക് പാലെടുത്തിക്കണേ. അതുകൊണ്ട് നമ്മളെ കസ്റ്റാർഡ് പൗഡർ തികഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ വീണ്ടും കുറച്ചും പാടെ കസ്റ്റാർഡ് പൗഡർ എടുത്തുങ്ങാണ്ട് അതിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ രണ്ടാമത് കസ്റ്റാർഡ് പൗഡർ കലക്കിയതും അതിക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കട്ടല്ലാതെ ഇളക്കി കൊടുക്കണം. നമ്മൾ അതിലേക്ക് ഒരു പാത്രം എടുത്തുക്കണേ. എന്നിട്ട് അതിലേക്ക് കസ്കസി ചേർത്ത് കൊടുക്കണം. ഇനി വെച്ച എല്ലാ ഫ്രൂട്ട്സും നമ്മൾ ഉണ്ടാക്കിയ കസ്റ്റാർഡ് പൗഡറിനെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ എല്ലാ തുട്ടയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് തണുത്ത വെള്ളം ചേർത്തുങ്ങാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണ്ടേ. എല്ലാ ഫ്രൂട്ട്സും എല്ലായിടത്തും എത്തണം. അതിലേക്ക് നമ്മൾ ഒരു മിൽക്ക് മേഡ് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് കസ്കസ് അരിച്ചൊഴിച്ചു കൊടുക്കാം. നമ്മൾ ഫ്രൂട്ട് മിൽക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിക്കാണ്ട് ഒന്ന് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക.